ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ചിക്കൻ കൊണ്ടൊരു സ്പെഷ്യൽ വിഭവം, അതായത് നമ്മളെപ്പോഴും ചിക്കൻ കഴിച്ച് മടുത്ത ആൾക്കാർക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഡിഷാണ് പരിചയപ്പെടുത്തുന്നത്. ചിക്കൻ കൊണ്ടാട്ടം അതാണ് ഡിഷിൻ്റെ പേര്. ഓക്കെ, ഇതിന് വേണ്ടി ഇൻഗ്രീഡിയൻസാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ആദ്യം നമുക്ക് ചിക്കൻ വേണം. ചിക്കൻ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് അതിലേക്ക് വേണ്ട പൊടികൾ ഞാൻ പറഞ്ഞുതരാം. ഇത് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഇത് കുരുമുളക് പൊടി, ഇത് മുളക് പൊടി, ഇത് ഗരം മസാല, ഇത് ഗരം മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ കോൺഫ്ലവർ, കോൺഫ്ലവറും വേണം, ഒരു മുട്ടയും വേണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കനാണിത്. ഇതിലേക്കാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഓക്കെ, അപ്പം നമുക്ക് മുട്ട പൊട്ടിച്ചത് ഒഴിക്കാം. ഓക്കെ, അപ്പം ഞാനിതെല്ലാം ഇവിടെ അളന്ന് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ കോൺഫ്ലവർ, ഇത് രണ്ട് സ്പൂൺ മേഖലയിലുള്ള 2.5 സ്പൂൺ അടുത്തുള്ള കോൺഫ്ലവർ ഉണ്ടത്. ഈ കോൺഫ്ലവർ ഇതിലിട്ട് കൊടുക്കുക. ബാലൻസ് ഇൻഗ്രീഡിയൻസ് ആണിത്. നമുക്കത് ഓരോ നന്നായിട്ട് ഇടാം. ആദ്യം വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, അതൊരു എല്ലാം കൂടെ ഒരു സ്പൂൺ കണക്കിന് ഇട്ടാൽ മതി. അത് കഴിഞ്ഞ് ഇത് അളന്ന് വെച്ചിരിക്കുകയാണല്ലോ ഞാൻ, അത് ഇതൊരു 1.5 സ്പൂൺ കുരുമുളക് പൊടി, ഇതും ഈ മല്ലിപ്പൊടി 2.5 സ്പൂൺ. ഇത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് 1 സ്പൂണും ഇത്തിരി കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഗരം മസാല, 1 സ്പൂൺ മാത്രം മതി. ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന്, നിങ്ങളുടെ ആ ഒരു ടേസ്റ്റിനുള്ള ഉപ്പിടുക. ചിലർക്ക് ഉപ്പ് കൂടുതലിഷ്ടം, ചിലർക്ക് ഇഷ്ടം കുറവ്, അപ്പോൾ ആ ഒരു ഇതിനിടുക. മുളക് പൊടി, മുളക് പൊടി നമുക്ക് 3 സ്പൂൺ മുളക് പൊടി ഇത്രയും ഇട്ട് നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാം. ഈ ഒരു പരുവമായിട്ടുണ്ട്. ഇപ്പം നമ്മളെല്ലാം കൂടെ പെറ്റി വെച്ചിട്ട് നമുക്കിനി ഇത് വറുക്കാനായിട്ട് വെക്കാം. ചട്ടി ചൂടായ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മുടെ എണ്ണ ഏകദേശം നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഇതിലേക്ക് ചിക്കൻ ഇടാം. ഓക്കെ, ഏകദേശം ഇതിനകത്തെല്ലാം ഫില്ല് ചെയ്യുന്ന രീതിയിൽ ഞാൻ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഇതിന് വറുത്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം വറുത്തിട്ട് ഞാൻ കാണിക്കാം ബാക്കി. നമ്മുടെ ചിക്കൻ ലാസ്റ്റ് സ്റ്റേജിൽ കിടക്കുവാണ്. വറുത്ത് ലാസ്റ്റ്, ഇനി വറുക്കണമെന്നില്ല, ഇത്രയും വറുത്തു, എല്ലാം വറുത്ത് കഴിഞ്ഞിരിക്കുവാണ്. നമുക്കിത് കോരി വയ്ക്കാം. നമ്മുടെ ഏകദേശം ചിക്കൻ ഇതുപോലെ നന്നായിട്ട് മുരിഞ്ഞു കിട്ടും. ഇനി ബാക്കിയിലൂടെ നമുക്ക് കിടക്കാം. അപ്പം ഇത് ഞാൻ ചിക്കൻ വറുത്ത എണ്ണയാണ്, ഇതിൽ തന്നെയാണ് ഞാൻ ബാക്കി കാര്യങ്ങളൂടെ ചെയ്യുന്നത്. ചിക്കൻ നമ്മൾ വറുക്കുന്ന സമയത്ത് ഞാൻ അപ്പോഴേക്കും 2-3 സവാള പൊളിച്ച് കഴുകി വൃത്തിയാക്കി കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് പച്ചമുളകാണ്, ഇത് പിരിയൻ പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഇത്രയും ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് നെരിവില്ല, നമ്മുടെ വീട്ടിൽ തന്നെ വളർന്നതാണത്, അതുകൊണ്ട് ഇത് നെരിവില്ലാത്തതുകൊണ്ടാണ് ഇത്രയും പച്ചമുളക് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ എരിവുള്ള പച്ചമുളക് ആണെങ്കിൽ ചിലപ്പോൾ 1-2 ഇട്ടാൽ മതി, എരിവിനനുസരിച്ച് ഇട്ടാൽ മതി, വേപ്പില്ല. ഇത് നമുക്ക് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിക്കാം. ഇനി ഈ സവോള വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാം. നന്നായി വഴന്ന് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ പിരിയൻ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കളറിന് വേണ്ടി ചേർക്കുന്നതാണ്, പിരിയൻ മുളകോട് തന്നെ ചേർക്കുകയും വേണം. നമുക്ക് പിരിയൻ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഈ നെക്സ്റ്റ് നമ്മൾ ചേർക്കേണ്ട സോസാണ് തക്കാളി സോസ്. നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന തക്കാളി സോസ് നമുക്കിതിലേക്ക് ഏകദേശം 1.5 സ്പൂൺ മേഖലയുള്ള, നിങ്ങളുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ പുളിയുള്ളതാണോ എങ്ങനെയാണെന്നുള്ള ടേസ്റ്റിൽ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് തീ കുറയ്ക്കുക. അതിലേക്ക് മുളക് ചതച്ചതിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൊടുക്കുക. ഞാൻ ഈ വറുത്ത ചട്ടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സൈഡൊക്കെ ഇങ്ങനെ കരിഞ്ഞിരിക്കുന്നത്. വേറൊരു ചട്ടി സെപ്പറേറ്റ് ചെയ്യുവാണെങ്കിലും നല്ലതായിരിക്കും. ശരി, നമ്മുടെ കറിയുടെ ഒരു പരുവായി വരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇട്ടാൻ നോക്കും. നമ്മൾ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊന്നും ചേർക്കുന്നില്ല. നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് ആവി കയറുന്ന വരെ നന്നായിട്ട് ഇളക്കി പതിയെ ഒന്ന് അടച്ച് വയ്ക്കുക. ഏകദേശം ഇത് കുറച്ചധികം നമ്മൾ ആവി കുളിച്ചിട്ടുണ്ട്. ഇത് മതിയാവുമല്ലേ. ചിക്കനും സോസും എല്ലാം കൂടി ചേർന്ന് നല്ല കളറായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല കളറുണ്ട്. നമുക്കിനിത് സെർവ് ചെയ്യാം. ഓക്കെ, നമ്മൾ നമ്മുടെ ഡിഷ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിത് നന്നായിട്ട് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത്ര ഉള്ളൂ. വീട് കാണുമ്പോൾ നിങ്ങൾക്ക് വലുതായിട്ടൊക്കെ തോന്നുമെങ്കിലും വളരെ സിമ്പിളാണ് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഓക്കെ, താങ്ക് യു ഗൈസ്.